my dear students, welcome to Teacher at Home. Today class we are going to learn the 7th chapter, Chemical Reactions of Organic Compounds. So, നമുക്കറിയാം ഓർഗാനിക് കമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ, കാർബൺ കണ്ടെയ്നിങ് കമ്പൗണ്ട്സ്, ദേ ആർ നോൺ ആസ് ഓർഗാനിക് കമ്പൗണ്ട്സ്. ഓക്കെ, ഓർഗാനിക് ഇൻ ദ സെൻസ് ഇറ്റ് കണ്ടെയ്ൻസ് കാർബൺ ഇൻ ഇറ്റ്. അപ്പം അതിൽ കുറെ ബേസിക് ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ട്. വാട്ട് ആർ ദ മെയിൻ കെമിക്കൽ റിയാക്ഷൻസ് ദാറ്റ് ഈസ് ടേക്കിംഗ് പ്ലേസ് ഇൻ എ ഓർഗാനിക് കമ്പൗണ്ട്? ഇറ്റ് ക്യാൻ ബി ക്ലാസിഫൈഡ് ആസ്, ഫസ്റ്റ് ഇസ് ദ അഡീഷൻ റിയാക്ഷൻ, ദെൻ ഇസ് ദ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, ദെൻ തേർഡ് വൺ ഇറ്റ് ഈസ് ദ പോളിമറൈസേഷൻ റിയാക്ഷൻ, ദെൻ ഫോർത്ത് വൺ ഇറ്റ് ഈസ് ദ കമ്പഷൻ ഓഫ് ഹൈഡ്രോകാർബൺസ്, ആൻഡ് ദ ലാസ്റ്റ് വൺ ഇറ്റ് ഈസ് ദ തേർമൽ ക്രാക്കിംഗ്. ലാസ്റ്റ് ഇത് തേർമൽ ക്രാക്കിംഗ്. അപ്പോൾ ഓർഗാനിക് കമ്പൗണ്ട്സ് പറഞ്ഞ കാർബൺ കണ്ടെയ്നിങ് കമ്പൗണ്ട്സ്, അത് വേരിയസ് കെമിക്കൽ റിയാക്ഷൻസ് അണ്ടർഗോ ചെയ്യാറുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ അഡീഷൻ, സബ്സ്റ്റിറ്റ്യൂഷൻ, പോളിമറൈസേഷൻ ആൻഡ് കമ്പഷൻ ഓഫ് ഹൈഡ്രോകാർബൺസ്. ഓക്കെ, ദെൻ ഓൾസോ ദ തേർമൽ ക്രാക്കിംഗ്. ദെൻ നെക്സ്റ്റ് ഇറ്റ് ഈസ് അബൌട്ട് ദ ഫസ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ്, ദാറ്റ് ഈസ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ്. In this first we are going to discuss about the substitution reaction. What is mean by substitution? That is replacement of one substance with the other is known as onninte pagaram onnu replace cheythu vekkya, adineyana nammal endu parayya substitution reaction ennu parayya. Okay, for example methane formula CH4 plus chlorine, what it will give? Methane plus chlorine. Appo ad expand cheythu ezhuthumbo മീഥേൻ എങ്ങനെ എഴുതുക, HCH, ഹിയർ ഓൾസോ വൺ എച്ച്, ഹിയർ ഓൾസോ വൺ എച്ച്, CH4 പ്ലസ് ക്ലോറിൻ മീൻസ് 2 ക്ലോറിൻ. ഓക്കെ, ഇറ്റ് അണ്ടർഗോസ് ദ കെമിക്കൽ റിയാക്ഷൻ, ദാറ്റ് ഈസ് വൺ ക്ലോറിൻ ഈസ് റീപ്ലേസ്ഡ് ബൈ വൺ എച്ച് ആൻഡ് ദ ക്ലോറിൻ റീപ്ലേസ്ഡ്. ഓക്കെ, വട്ട് വിൽ ബി ദ റിയാക്ഷൻ വിൽ ഗെറ്റ്? HCH, ഹിയർ ഓൾസോ വൺ എച്ച്, ദിസ് ഹാസ് ബീൻ റീപ്ലേസ്ഡ് ബൈ ക്ലോറിൻ. So we have to write chlorine here, namukku balance kittanathu HCl, that is CH3 Cl plus HCl. Okay, we get CH, methyl chloride plus HCl. This methyl chloride again with the chlorine, that is this methyl chloride, it again reacts with the chlorine. What we'll get? Not with HCl, with the chlorine. That is, it is being replaced by one chlorine. Thaazhe oru chlorine replace cheyyum. Appo namukku endha labhikkya? Plus HCl. Okay. That is actually what? What is this actually? CH2 rendu undu. Chlorine rendu undu. Plus HCl. Dichloromethane. Okay. This is actually dichloromethane. Then this dichloromethane, that is this dichloromethane again reacts with the chlorine. What we'll get? Appa dichloromethane nu parayana engane idu, CH ivide oru H alle, chlorine already chlorine plus Cl. What we'll get? This chlorine, it is been replaced by Cl, CCl, Cl, here H, then HCl. So, we are getting CHCl3 plus HCl. HCl, that is trichloromethane. This trichloromethane, it is commonly called as chloroform. Trichloromethane is commonly called as chloroform. This trichloromethane, that is the expanded form, right? The expanded form. This trichloromethane, it again reacts with the,
It again reacts with the chlorine. What will get? This only hydrogen. ഒരു hydrogen ബാക്കി ഉള്ളതും എന്താവും chlorine ആയിട്ട് replace ചെയ്തിട്ട് CCl4 ലഭിക്കും. Plus HCl. What will get? CCl4 plus HCl. That is tetrachloromethane. Okay. അപ്പൊ അടുത്തൊരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ആണ് നമ്മൾ പഠിക്കുന്നത്. CH3 CH3, ടു കാർബൺ ആറ്റംസ് ആർ ദെയർ, സോ ഇറ്റ് ഈസ് എ സിംഗിൾ ബോണ്ട്, സോ നെയിം ഇറ്റ് ആസ് ഹൗ, നെയിം ഇറ്റ് ആസ് ഈഥെയ്ൻ. ഈഥെയ്ൻ വെൻ റിയാക്ട്സ് വിത്ത് ക്ലോറിൻ, വാട്ട് ഈസ് ദ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ? വാട്ട് റിയാക്ഷൻ ഇറ്റ് ഈസ് ഗോയിങ് ഓൺ ഹിയർ? ഇറ്റ് ഈസ് സബ്സ്റ്റിറ്റ്യൂഷൻ. ദാറ്റ് ഈസ് വൺ ഹൈഡ്രജൻ ഇറ്റ് ഈസ് ബീൻ റീപ്ലേസ്ഡ് ബൈ എ ക്ലോറിൻ ആറ്റം. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ എഴുതാം. CH3 CH3 പ്ലസ് Cl2, വാട്ട് ഇറ്റ് വിൽ ഗിവ്? CH3 CH2, വൺ ഹൈഡ്രജൻ ഇറ്റ് ഈസ് ബീൻ റീപ്ലേസ്ഡ് ബൈ ക്ലോറിൻ, Cl പ്ലസ് HCl. ഓക്കെ, ദിസ് Cl2, വൺ ക്ലോറിൻ ഇറ്റ് ഈസ് റീപ്ലേസ്ഡ് ബൈ ഹൈഡ്രജൻ CH2 Cl പ്ലസ് HCl. അഗൈൻ റൈറ്റ് ഹിയർ CH3 CH2 Cl plus again one chlorine, it has been replaced CH3 CHCl2. okay, CHCl2 plus HCl right here as CH3 CHCl2 plus again a chlorine, it has been replaced CH2 Cl CCl3 plus HCl. okay, CH3 CCl3 plus chlorine, it is been replaced by CH2 ClCCl3 plus HCl. again this CH2 CHCl2 CCl3 plus chlorine replaced, we get CHCl2 CCl3 plus HCl. Finally, CHCl2 gives ClCl2 Cl CCl3 plus Cl2 gives CCl3 CCl3 plus HCl. That is ethane upon substitution gives CHCl3 plus Cl2. അതായത് ഒരു ക്ലോറിൻ റീപ്ലേസ് ചെയ്തിട്ട് ഹൈഡ്രജൻ. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? CH3 അതേപോലെ എഴുതും. ഈ CH3 നിന്ന് ഒരു ഹൈഡ്രജൻ മാറിയിട്ട് അവിടെ Cl റീപ്ലേസ് ചെയ്യും. അപ്പൊ CH2 Cl plus HCl. ഓക്കെ, ഹൈഡ്രജൻ ഇവിടേക്ക് പോയിട്ട് HCl ഫോം ചെയ്യും. അതേ റിയാക്ഷൻ CH3 CH2 Cl plus ക്ലോറിന്, അഗൈൻ വൺ ഹൈഡ്രജൻ ഇറ്റ് ഈസ് ബീൻ റീപ്ലേസ്ഡ്. അപ്പൊ CHCl2 plus HCl, CH3 CHCl2 plus HCl plus ക്ലോറിൻ. ക്ലോറിൻ ആയിട്ടാണ് അത് റിയാക്ട് ചെയ്തിട്ട് ഒരു ഹൈഡ്രോക്ലോറിൻ HCl എപ്പോഴും അത് റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ദിസ് ഹൈഡ്രജൻ ഇറ്റ് ഈസ് ബീൻ റീപ്ലേസ്ഡ്. ഓക്കെ, ദിസ് ഹൈഡ്രജൻ ഇറ്റ് ഈസ് ബീൻ റീപ്ലേസ്ഡ്. വാട്ട് വിൽ ഗെറ്റ്? CCl3 പ്ലസ് HCl. CH3 CCl3 plus chlorine, what will give? CH2. okay, CH2, one HCl it is been combined, CCl3 Cl, it is there. Adayitha CH3 CCl3 aanu nammada question, plus chlorine. appo ee oru hydrogen ee chlorine ayittu react cheyumba ivada ethra hydrogen ayullo? rendu hydrogen ayullo. pinne chlorine ethranam form cheyum? ee oru chlorine ivideyku koduthu. so Cl4 ആണ് കിട്ടുന്നത്, CCl4 പ്ലസ് HCl. അതേ ഇത് ക്ലോറിൻ ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ, ഒരു ഹൈഡ്രജൻ ഇങ്ങോട്ട് പോകും, CH Cl2 CCl3. അഗെയിൻ ദിസ് ക്ലോറിൻ ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് CCl3, അതായത് ഇനി നമ്മുടെ കയ്യിൽ ഹൈഡ്രജൻ ഇല്ല, CCl3 CCl3 പ്ലസ് HCl. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഇറ്റ് ഈസ് അബൌട്ട് ദ addition reaction. That is, substitution means one compound it is been replaced by
another group. That is the substitution reaction. Next, it is about the addition reaction. That is the reaction in which unsaturated compound. What is mean by unsaturated compound? Double or triple bond. Unsaturated compound. It react with what it is been reacted with. React with other molecules to form saturated. Reacted with other molecules to form the saturated compound. To form saturated. What is mean by saturated? Forming a single bond. Saturated compound. That is unsaturated compound. Unsaturated or rainbow. Double bond or triple bond. Unsaturated compound or rainbow. That is where a molecule white react either. Saturated compound form G. Saturated in the sense mean single bond form G. For example, it is given here. ഇതിലെ മോളിക്യൂൾസ് എന്നതുകൊണ്ട് പറയുന്നത് ക്ലോറിൻ, ബ്രോമിൻ, എച്ച് സി എൽ, ലൈക്ക് ദാറ്റ്. സോ ഫോർ എക്സാമ്പിൾ, ദ ഗിവൺ എക്സാമ്പിൾ, ഇറ്റ് ഈസ് ഹിയർ ഈതീൻ. ഈതീൻ ദാറ്റ് ഈസ് ഈതെയിൻ. ഇറ്റ് ഈസ് നോട്ട് ഈതെയിൻ, ഇറ്റ് ഈസ് ഈതീൻ. സി എച്ച് ടു ഡബിൾ ബോണ്ട്. ഡബിൾ ബോണ്ട്സ് ഹൗ വിൽ റെപ്രസെന്റ് ഇറ്റ്? ഇ എച്ച് എൻ ഇ എൻ ഇ. അപ്പൊ ഈതീൻ എന്ന് പറയുമ്പോൾ ഇ ടി എച്ച് ഇ എൻ ഇ plus hydrogen in the presence of nickel as a catalyst, what is the reaction obtained? Appa ee CH2 namak ingane ezhudan pattum, HC H, like this. Okay, double bond C H H plus what it is been reacted with, that is we can write in the after rubbing we can write. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതുന്നത്? സി എം ഈതീൻ ആണ്, ഈതീൻ ആയിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ എഴുതിയപ്പോൾ തന്നെ ഹൈഡ്രജൻ അല്ലേ, രണ്ട് ഹൈഡ്രജൻ മോളിക്യൂളായിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്താ ഫോം ചെയ്യാം? എച്ച് സി എച്ച്, ഒരു എച്ച് ഇതിലേക്ക് കൊടുക്കും. സി എച്ച്, കാരണം എന്താ? കാർബണ് വാലൻസി എന്ന് പറയുന്നത്, കാർബൺ ഇറ്റ് ഈസ് ഹാവിംഗ് എ വാലൻസി ഓഫ് ഫോർ, സോ ഇറ്റ് വിൽ ബി ഓക്യുപ്പൈഡ് ബൈ ദിസ് ഫോർ ബോൺസ്. ഓക്കെ, വൺ ടു ത്രീ ആൻഡ് ഫോർ. സോ നൗ ദ കാർബൺ ഇറ്റ് ഈസ് ഹാവിംഗ് ദ ഫോർ ബോൺസ്. അപ്പം ഹൈഡ്രജൻ മോളിക്യൂൾ ഈ ഓരോ ബോണ്ടിലും ആയിട്ട് ലിങ്ക് ചെയ്യും. ഓക്കെ, ദൻ നെക്സ്റ്റ് വൺ, ഇറ്റ് ഈസ് ദ പ്രോപ്പീൻ. സെക്കൻഡ് വൺ, സി എച്ച് ത്രീ സി എച്ച് double bond CH2. It is the formula for propene. Propene means it is double bond, it is given here, so it is propene. Like CH2 CH3 CH3 CH2 CH3 is propane, as it is having a double bond. Idile double bond vannadondana idine propene ennu parayunnathu. Okay, it reacts with what? It reacts with the chlorine, gives CH3 CH. ഒരു ബോണ്ടിലേക്ക് ഏതാ അറ്റാച്ച് ചെയ്യണത്? ക്ലോറിൻ അറ്റാച്ച്ഡ് ആവും. അതുപോലെ ഈ സി എച്ച് ടുയുടെ ഒരു ബോണ്ടിലേക്ക് ക്ലോറിൻ അറ്റാച്ച്ഡ് ആവും. ഓക്കെ, സോ ഐ യു പി സി നെയിം ക്യാൻ ബി റിട്ടൺ ആസ് സി എച്ച് ത്രീ സി എച്ച് സി എൽ സി എച്ച് ടു സി എൽ. അപ്പൊ ഏതൊക്കെ പൊസിഷനിലാണ് ക്ലോറിൻ ഉള്ളത്? ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പൊസിഷനിലാണ് ക്ലോറിൻ ഉള്ളത്. അപ്പൊ വൺ ടു, ഹൗ മെനി ക്ലോറിൻ ഇറ്റ് ഈസ് ദേർ? ടു ക്ലോറിൻ ഇറ്റ് ഈസ് ദേർ. സോ വൺ ടു ഡൈ ക്ലോറോ പ്രൊപ്പെയിൻ, വൺ ടു ഡൈ ക്ലോറോ പ്രൊപ്പെയിൻ. ഓക്കെ, ദാറ്റ് ഈസ് പ്രൊപ്പീൻ വെൻ റിയാക്ട്സ് വിത്ത് ക്ലോറിൻ. പ്രൊപ്പീൻ മീൻസ് ഇറ്റ് ഈസ് ഹാവിംഗ് ദ ഡബിൾ ബോണ്ട്. ദിസ് ഡബിൾ ബോണ്ട് ഇറ്റ് ഈസ് ബീൻ ബ്രേക്കൺ ബൈ ദ ക്ലോറിൻ ആറ്റം. സോ വൺ ഹൈഡ്രജൻ ഇറ്റ് അറ്റാക്ട്, ഒരു ഹൈഡ്രജൻ ഇതിലേക്ക് അറ്റാച്ച്ഡ് ആവും, ഒരു ക്ലോറിനിലേക്ക് അറ്റാച്ച്ഡ് ആവും. അതുപോലെ സി എച്ച് ടു എന്നുള്ള ഒരു ഹൈഡ്രജൻ സി എച്ച് ടുവിലുള്ള ഒരു ബോണ്ട് ക്ലോറിനായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് എന്താ ലഭിക്കുക? വൺ ടു ഡൈ ക്ലോറോ പ്രൊപ്പെയിൻ. ഓക്കെ, നെക്സ്റ്റ് ഈസ് അബൌട്ട്, വി ആർ ടോക്കിംഗ് അബൌട്ട് ദ ട്രിപ്പിൾ ബോണ്ട്. ദ ഗിവൺ എക്സാമ്പിൾ ഈസ് ഈതൈൻ, ദാറ്റ് ഈസ് സി എച്ച് ട്രിപ്പിൾ ബോണ്ട് സി എച്ച് പ്ലസ് എച്ച് ടു. That is, again it is reacting with the hydrogen molecule, it forms CH2. Oru hydrogen idilekku poyittu endha form cheya? CH2 form cheyum. Double bond
again one hydrogen it is formed from CH2. Okay, CH2 double bond CH2. Again this CH2 double bond CH2, it reacts with hydrogen, it forms CH3. What is that? It is ethane. Single bond ആയതുകൊണ്ട് ഇതിനെ ഈഥെയ്ൻ എന്ന് പറയും. Then the exercise that is given in the text, chemical reaction, product formed, then IUPAC name. Okay, what is the chemical reaction that is taking place? CH2 double bond CH2 plus chlorine. Like ethene plus chlorine, it gives CH2. ഈ bond break ചെയ്തിട്ട് ഈ chlorine ഇതിലേക്ക് attached ആവും. CH2Cl, single bond CH2Cl, എന്ന് പറയുന്ന പേരാണ് 1,2-dichloroethane. Then next one, CH2 double bond CH2 plus HCl2. What it forms? CH3, CH2, Cl. HCl ആണ്, HCl2 അല്ല, HCl. അപ്പോൾ ഒരു ഹൈഡ്രജൻ ഈ CH2 ലിങ്ക് ചെയ്തിട്ട് ഇത് CH3 ആവും. ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് എന്താവും? CH2 CL-ലേക്ക് അറ്റാച്ച്ഡ് ആവും. സോ ദിസ് നെയിം ഈസ് 1. ആദ്യത്തെ പൊസിഷനിലാണ് ക്ലോറിൻ അറ്റാച്ച്ഡ്. അപ്പോൾ 1-chloroethane. ഓക്കെ, 1-chloroethane. ദെൻ നെക്സ്റ്റ് വൺ, തേർഡ് വൺ, CH3, CH, CH2 plus hydrogen. What is the reaction formed? CH3, CH2. ഒരു ഹൈഡ്രജൻ CH ലേക്ക് അറ്റാച്ച് ആയിട്ട് CH2 ഫോം ചെയ്യും, പിന്നെ CH3. ഓക്കെ, 3 കാർബൺ ഉള്ളതിനെ നമ്മൾ എന്താ പറയുക? 3 കാർബൺ, ഇറ്റ് ഈസ് നോൺ ആസ് ദ പ്രൊപ്പെയിൻ. 2 കാർബൺ ഈഥെയ്ൻ, 3 കാർബൺ പ്രൊപ്പെയിൻ. ദെൻ നെക്സ്റ്റ് വൺ, CH3, CH ഡബിൾ ബോണ്ട് CH, CH3. 4 കാർബൺ, ഇറ്റ് ഈസ് നോൺ ആസ് എ ബ്യൂട്ടെയ്ൻ, ബട്ട് ഹിയർ ഇറ്റ് ഈസ് നോട്ട് ബ്യൂട്ടെയ്ൻ, ഇറ്റ് ഈസ് ബ്യൂട്ടീൻ. റിയാക്ട്സ് വിത്ത്, എന്തുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്ന? ഹൈഡ്രജൻ ബ്രോമൈഡ് ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് വട്ട് വിൽ ബി ദ റിയാക്ഷൻ പ്രൊഡക്റ്റ് ഫോംഡ്? CH3, CH, അതിൽ മാറ്റമില്ല. ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് CH, Br ഇതിലേക്ക്, ബ്രോമിൻ ഇതിലേക്ക് അറ്റാച്ച്ഡ് ആവും. ഓക്കെ, ദെൻ CH3. അപ്പൊ സെക്കൻഡ് പൊസിഷനിലാണ് ബ്രോമിന്. സോ ഇറ്റ് ഈസ് ബീൻ നെയ്ഡ് 2-bromo-butane. സെക്കൻഡ് പൊസിഷനിൽ ബ്രോമിൻ ആയതുകൊണ്ട് ഇതിനെ 2-bromo-butane എന്ന് നെയിം ചെയ്യുന്നു. Then third is, till now we have learned about the substitution reaction and the addition reaction. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് what? Polymerization reaction. That is the simple molecules. It reacts to give what? It reacts with the suitable compounds to give the complex molecules called polymers. That is simple molecules. When reacted with the suitable compounds, what it will give? It will give the polymerized product. Polymerized product. Okay. Example, CH2 double bond CH2 plus CH2 double bond CH2 plus CH2 double bond CH2 plus etc. gives CH2 single bond CH2. Like that the reaction goes on. Okay, your reaction continue ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇതെന്താണ്? That is this reaction, it will continue. ഇതിൻ്റെ products ആണ് ഇത് തന്നിരിക്കുന്നത്. So നമ്മൾ മോണോമർ എന്തായിട്ട് എഴുതുക? NCH2 double bond CH2. It gives
What it gives? N. It gives the product CH, single bond CH. CH2, single bond CH2. ഇതുപോലെ എഴുതി കഴിഞ്ഞാൽ എന്താണ്? പോളിമറൈസ്ഡ് പ്രൊഡക്റ്റ് ആയി. എൻ സി എച്ച് ടു ഡബിൾ ബോൺ സി എച്ച് ടു പറയുമ്പോൾ ഇറ്റ് ഈസ് എ മോണോമർ അപ്പോൺ റിയാക്ഷൻ വിത്ത് സെർട്ടൺ കമ്പൗണ്ട്സ് ഇറ്റ് ഫോംസ് സി എച്ച് ടു സി എച്ച് ടു എൻ. ഇതുപോലെ എഴുതി കഴിഞ്ഞാൽ അതെന്തായി? പോളിമറായി. ഓക്കെ, ദിസ് ഈസ് ദ പോളിമർ ആൻഡ് ദിസ് വൺ ഇസ് ദ മോണോമർ. ദാറ്റ് ഈസ് ആഡിങ് വൺ എൻ ടു ഇറ്റ്, ഇറ്റ് ബിക്കം ദ മോണോമർ. അപ്പൊ മോണോമർ എന്ന് പറയുന്നത് ഇതില് ഇറ്റ് ഈസ് ദ ബ്യൂട്ടെയിനം. ദാറ്റ് ഈസ് മെനി ബ്യൂട്ടെയിൻ മോളിക്യൂൾസ് വെൻ റിയാക്ട് ടുഗദർ ഇറ്റ് ഗീവ്സ് എ കറസ്പോണ്ടിങ് ബ്യൂട്ടീൻ. അതുപോലെ ഏത് മോണോമർ എടുക്കുകയാണെങ്കിലും ഇപ്പോൾ പ്രൊപ്പെയിൻ, ഈത്തെയിൻ, ഈത്തീനം, ഇറ്റ് വിൽ ബി ട്രാൻസ്ഫോംഡ് ടു ദ കറസ്പോണ്ടിങ് പോളിമർ. ദൻ എക്സാമ്പിൾ, എക്സാമ്പിൾ ഇറ്റ് ഈസ് പി വി സി. വാട്ട് ഈസ് പി വി സി? പി വി സി നമ്മൾ കുറേ കേട്ടതാണ് അല്ലേ, പൈപ്പിലൊക്കെ യൂസ് ചെയ്യണത്, പോളി വിനൈൽ ക്ലോറൈഡ്. ആക്ച്വലി പി വി സി ഈസ് പോളി വിനൈൽ ക്ലോറൈഡ്. ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ ദ മാനുഫാക്ചർ ഓഫ് പൈപ്പ്, പ്ലാസ്റ്റിക്സ് എക്സെട്ര. ഹൗ ഇറ്റ് ഈസ് റിട്ടേൺ? സി എച്ച് ടു ഡബിൾ ബോണ്ട് സി എച്ച് സി എൽ അപ്പോൺ പോളിമറൈസിങ്. അപ്പോൺ പോളിമറൈസിങ് വാട്ട് വിൽ ഗെറ്റ്? ദിസ് എൻ. ഈ എൻ എന്നുള്ളതിന്റെ പകരം നമ്മൾ എന്താ എഴുതുക? എൻ എന്നുള്ളതിന്റെ പകരം സി എച്ച് ടു ഡബിൾ ബോണ്ട് സി എച്ച് സി എൽ. ദാറ്റ് ഈസ് ഇറ്റ് ഈസ് പോളിമറൈസ്ഡ് ടു ഗീവ് ദ പ്രൊഡക്റ്റ് എൻ. എൻ എന്നുള്ള നൊട്ടേഷൻ എഴുതും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എൻ എന്നുള്ള നൊട്ടേഷൻ ഇറ്റ് ഇൻഡിക്കേറ്റ്സ് ദാറ്റ് ഇറ്റ് ഈസ് ദ പോളിമർ. അപ്പൊ ഫസ്റ്റ് എക്സാമ്പിൾ ഇവിടെ തന്നിരിക്കുന്നത് പി വി സി ആണ്. പി വി സി എന്ന് പറയുന്നത് ആക്ച്വലി ദാറ്റ് ഈസ് ദ പോളി വിനൈൽ ക്ലോറൈഡ്. ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് എ പ്ലാസ്റ്റിക്സ്. അപ്പോൺ പോളിമറൈസിങ് ദാറ്റ് ഈസ് അപ്പോൺ മോണമർ വി ഗെറ്റ് വാട്ട്? സി എച്ച് ടു സി എച്ച് സി എൽ എൻ. ദിസ് ഈസ് ദ പോളിമർ പ്രൊഡക്റ്റ് ഫോംഡ് വെൻ വിനൈൽ ക്ലോറൈഡ്, വിനൈൽ ക്ലോറൈഡ് അപ്പോൺ പോളിമറൈസേഷൻ ഗീവ്സ് പി വി സി, പോളി വിനൈൽ ക്ലോറൈഡ്. ദ നെക്സ്റ്റ് വൺ ഇസ് ദ ടെഫ്ലോൺ, നോൺ സ്റ്റിക്കിലൊക്കെ ഉപയോഗിക്കുന്ന ഔട്ടർ കവറിങ്. ദാറ്റ് ഈസ് ഔട്ടർ ലെയർ ദാറ്റ് ഈസ് ബീ നോൺ ആസ് ദ ടെഫ്ലോൺ, നോൺ സ്റ്റിക്ക്. ഓക്കെ, സി എഫ് ടു ഡബിൾ ബോണ്ട് സി എഫ് ടു ഇറ്റ് ഗീവ്സ്, വാട്ട് ഇറ്റ് ഗീവ്സ്? അതായത് മോണോമേഴ്സ് അപ്പോൺ പോളിമറൈസേഷൻ വാട്ട് വി ഹാവ് ടു റൈറ്റ്? സിംഗിൾ ബോണ്ടിലാണ് നമ്മൾ എഴുതേണ്ടത്. സി എഫ് ടു സിംഗിൾ ബോണ്ട് സി എഫ് ടു, പിന്നെ ഒരു സ്ക്വയർ ബ്രാക്കറ്റ് എൻ. This is known as the Teflon. What is this actually? This is tetrafluoroethane. That is 4 fluorine atom illadhu kondu idine nammal tetrafluoroethane ennu parayum. Ini text book ile reactions complete cheyala. Okay, fill that reactions completely. Complete the table, that is 7.2 text book ile. First endakya മൂന്ന് സബ്ഡിവിഷൻസ് ആയിട്ട് തന്നിട്ടുണ്ട്, മോണോമർ, പോളിമർ ആൻഡ് ദെയർ യൂസസ്. ദൻ ഫസ്റ്റ് മോണോമർ ഓൾറെഡി വി ഹാവ് ടോൾഡ് ദാറ്റ് ഈസ് ദ വിനൈൽ ക്ലോറൈഡ്. വിനൈൽ ക്ലോറൈഡ് പോളിമർ എന്തായിരിക്കും? പി വി സി. ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ പൈപ്പ്, ഹെൽമെറ്റ് എക്സെട്ര. ദൻ നെക്സ്റ്റ് വൺ ഇറ്റ് ഈസ് ഈത്തീൻ. That is, it is having the double bond. Ethene. ENE പറയുമ്പോൾ ഡബിൾ ബോണ്ട് കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോളിമർ എന്തായിരിക്കും? പോളിത്തീൻ. ഓക്കെ, ടി എച്ച് ഇ എൻ ഇ. ഇറ്റ് ഈസ് യൂസ്ഡ് പോളിത്തീൻ. വാട്ട് ഇസ് പോളിത്തീൻ? ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് ക്യാരി ബാഗ്സ്. ദെൻ നെക്സ്റ്റ് ഇറ്റ് ഇസ് ദ ഐസോപ്രീൻ. ഇറ്റ് ഈസ് ബീൻ യൂസ്ഡ് ആസ് എ നാച്ചുറൽ റബ്ബർ ആൻഡ് ഓൾസോ പോളി ഐസോ നാച്ചുറൽ റബ്ബർ. ഇറ്റ് ഇസ് എ നാച്ചുറൽ റബ്ബർ. ഇറ്റ് ഈസ് യൂസ്ഡ് ആൻ tire and is the polyisoprene. Okay, monomer ana isoprene, appa polymer polyisoprene. Adutathu tetrafluoro, already told tetrafluorocarbon, tetrafluoroethane, teflon, non stick pans. Then next topic,
കമ്പഷൻ ഓഫ് ഹൈഡ്രോകാർബൺ. അപ്പൊ നമ്മൾ ഏതൊക്കെയാ പഠിച്ചത്? സബ്സ്റ്റിറ്റ്യൂഷൻ, അഡീഷൻ, പോളിമറൈസേഷൻ, ദെൻ ദ ഫോർത്ത് വൺ ഈസ് കമ്പഷൻ ഓഫ് ഹൈഡ്രോകാർബൺസ്. അപ്പൊ കമ്പഷൻ കത്തുക എന്ന് പറയുമ്പോൾ ഇറ്റ് ഈസ് മെയിൻലി ഓക്സിജൻ, ഇറ്റ് ഈസ് മെയിൻലി പ്രസന്റ് ഇൻ ഇറ്റ് ദാറ്റ് ദാറ്റ് ഈസ് വെൻ ഹൈഡ്രോകാർബൺസ് ബേൺ ദ കമ്പൈൻ വിത്ത് ഓക്സിജൻ ഇൻ എയർ ടു ഫോം കാർബൺ ഡൈ ഓക്സൈഡ്. ഓക്കെ, അതായത് നമ്മൾ എന്തെങ്കിലും കത്തിക്കുമ്പോൾ എന്തിന്റെ സഹായത്തിൽ കത്തിക്കുന്ന, ഓക്സിജന്റെ പ്രസൻസിൽ കത്തിക്കുമ്പോൾ വാട്ട് വിൽ ഗെറ്റ്? വിൽ ഗെറ്റ് കാർബൺ ഡൈ ഓക്സൈഡ്. ദാറ്റ് ഈസ് ദ ആക്ച്വൽ പ്രോസസ് ദാറ്റ് ഈസ് ബീൻ ടേക്കിംഗ് പ്ലേസ്. ഓക്കെ, ഏതെങ്കിലും ഒരു റിയാക്ഷൻ ഓക്സിജന്റെ സഹായത്താൽ കത്തുമ്പോഴാണ് നമുക്ക് എന്ത് ഫോം ചെയ്യാം? കാർബൺ ഡൈ ഓക്സൈഡ് വി ആർ ഗെറ്റിംഗ്. ഓക്കെ, ദസ് വി ക്യാൻ റൈറ്റ് ഹിയർ ആസ് ഹൈഡ്രോ കാർബൺ, മെയിൻലി കാർബൺ കണ്ടെയ്നിങ് കമ്പൗണ്ട്സ് ദാറ്റ് ഈസ് ഹൈഡ്രോ കാർബൺ വെൻ റിയാക്ട് വിത്ത് ഓക്സിജൻ വിൽ ഗെറ്റ് കാർബൺ ഡൈ ഓക്സൈഡ് പ്ലസ് വാട്ടർ പ്ലസ് ഹീറ്റ് ഈസ് ഓൾസോ പ്രൊഡ്യൂസ്ഡ്. അല്ലേ, എന്തെങ്കിലും കത്തിക്കുമ്പോൾ വാട്ടർ പാർട്ടിക്കിൾസ്, ഹീറ്റ് ആൻഡ് ലൈറ്റ് ആർ പ്രൊഡ്യൂസ്ഡ്. Plus O2, it gives methane plus oxygen. What it will give? നിലത്തെ ഒരു ഓക്സിജൻ ഹൈഡ്രജൻ ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് കാർബൺ ഡയോക്സൈഡ് കിട്ടും. അപ്പൊ സിയും ഒ ടു ആയി. പിന്നെ വാട്ടർ എച്ച് ടു ഒ, ദെൻ വാട്ട്? ഹീറ്റ്. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് കമ്പഷനിലൂടെ പ്രൊഡ്യൂസ് ചെയ്യുക. Then next certain balanced reactions are being given. C4H10 plus O2 gives 8CO2 plus 10H2O plus heat. അപ്പൊ ഇതിൽ എത്ര കാർബൺ ഉണ്ട്? എട്ട് കാർബൺ. ഇവിടെയോ നാല്. അപ്പൊ വാട്ട് വി ഹാവ് ടു റൈറ്റ്? ടു സി ഇവിടെ എഴുതി. ഓക്കെ, ടു സി. അപ്പോ ഹൈഡ്രജൻ ഇവിടെ എത്ര ആയി? ഹിയർ ഇറ്റ് ഈസ് 20. ഇവിടെ കൗണ്ട് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ 20 സെയിം. ഓക്കെ, ദിസ് ഈസ് ഹൗ വി ബാലൻസ്. ഇങ്ങനെയാണ് നമ്മൾ ഒരു ഇക്വേഷൻ ബാലൻസ് ചെയ്യുക. ദെൻ ഓക്സിജൻ, ഹൗ മെനി ഇറ്റ് ഈസ് പ്രസന്റ് ഹിയർ? ഹിയർ ഓൺലി 2 ഓക്സിജൻ മോളിക്യൂൾസ് പ്രസന്റ് ഹിയർ. ഹിയർ 10 പ്ലസ് 10 is there, then 16, 26 is present here. So what we'll write? 13O2, appo 26 aayi. That is 2C4H10 plus 13O2 gives 8CO2 plus 10H2O. Adana namukku lebichathu plus heat aanu namukku lebichathu. Then next one, it is the last topic, that is the thermal cracking. അതായത് ഹൈ മോളിക്കുലർ മാസ് ഉള്ള ഹൈഡ്രോ കാർബണ് ഹീറ്റ് ചെയ്യുമ്പോൾ, ഇൻ ദ ആബ്സെൻസ് ഓഫ് എയർ, നമുക്ക് എന്താ കിട്ടുക? ലോ മോളിക്കുലർ മാസ് ഹൈഡ്രോ കാർബൺ ലഭിക്കും. ഓക്കെ, ദാറ്റ് ഈസ് ദ ആക്ച്വൽ പ്രോസസ് ദാറ്റ് ഈസ് ടേക്കിംഗ് പ്ലേസ് ഇൻ ദ തേർമൽ ക്രാക്കിംഗ്. അതായത് ഹൈ മോളിക്കുലർ മാസ് ഉള്ള ഹൈഡ്രോ കാർബൺസ്, ഹൈ മോളിക്കുലർ മാസ് ഉള്ള ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുമ്പോൾ CH3, CH2, CH3. ഇറ്റ് ഈസ് ദ പ്രൊപ്പെയിൻ. As the bond is single, it is propane. Pinne. Appa upon reaction, what it gives? CH2 plus CH4. CH2 double bond, CH2 we remember ethene, and CH4 it is methane. Appa what is meant by the thermal cracking is the high molecular mass reactants, they when undergoing heat, in the absence of air, what it will give? They will give the low molecular mass substances. Here the propane, upon thermal cracking, it forms ethene and methane. Okay, in textbook ulla chemical reactions aanu ivide ezhuthunnathu. Chemical reactions of hydrocarbons. First one, CH triple bond, CH
plus H2 gives. അപ്പൊ ഈ ഹൈഡ്രജൻ ഈ ബോണ്ടിലേക്ക് ലിങ്ക് ചെയ്തിട്ട് എന്താ ഫോം ചെയ്യാം? സി എച്ച് ടു ഡബിൾ ബോണ്ട് സി എച്ച് ടു. ഓക്കെ, ഈ ഹൈഡ്രജൻ ഇതിലേക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈ ഒരു ബോണ്ട് ഇതിലേക്ക് ഫോം ചെയ്തിട്ട് എന്ത് ഫോം? സി എച്ച് ടു. അഗെയിൻ ദിസ് ബോണ്ട് ഇറ്റ് ഗോസ് ടു ഹിയർ, ഇറ്റ് ഫോം സി എച്ച് ടു. ഓക്കെ, ദൻ സെക്കൻഡ് വൺ സി എച്ച് ത്രീ സി എൽ പ്ലസ് സി എൽ ടു, വാട്ട് ഇറ്റ് വിൽ ഗീവ്? സി എച്ച് ടു സി എൽ ടു. ഒരു സി എൽ ബാലൻസ് ഉണ്ട്, ഒരു ഹൈഡ്രജനും ബാലൻസ്, അപ്പോൾ എച്ച് സി എൽ ഫോം ചെയ്യും. ഇനി അടുത്തത് എൻ സി എച്ച് ടു ഡബിൾ ബോണ്ട് സി എച്ച് ടു. ഇത് കാണിക്കുന്നത് എന്താണ്? മോണോമർ റിയാക്ഷൻ, ദറ്റ് ഈസ് അപ്പോൺ പോളിമറൈസേഷൻ ഇറ്റ് ഫോംസ് സി എച്ച് ടു സിംഗിൾ ബോണ്ട് സി എച്ച് ടു എൻ. ഓക്കെ, ദൻ ഫോർത്ത് വൺ സി എച്ച് ഫോർ പ്ലസ് ഡാഷ് ഇറ്റ് ഗീവ്സ്. ഇതൊക്കെയാ ഫോം ചെയ്യുക, സി ഒ ടുവും എച്ച് ടു ഫോം ചെയ്യണമെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? മെയിൻലി ഓക്സിജൻ. ദെൻ ഫിഫ്ത് വൺ സി എച്ച് ടു ഡബിൾ ബോണ്ട് സി എച്ച് ടു, അതിൻ്റെ കൂടെ എന്ത് ഫോം ചെയ്താലാണ് നമുക്ക് സി എച്ച് ത്രീ സി എച്ച് ത്രീ കിട്ടുക? ഹൈഡ്രജൻ. ഓക്കെ, ദെൻ നെക്സ്റ്റ് വൺ ദറ്റ് ഈസ് ടെക്സ്റ്റ് ബുക്കിലുള്ള പ്രോബ്ലംസ് ആണ്. റിയാക്ടൻസ് പ്രോഡക്ട്സ് ആൻഡ് ദി നെയിം ഓഫ് റിയാക്ഷൻ. ഓക്കെ, സി എച്ച് ത്രീ സി എച്ച് ത്രീ പ്ലസ് സി എൽ ടു, വാട്ട് ഇസ് ദ പ്രോഡക്റ്റ് ഫോംഡ്? സി എച്ച് ത്രീ സി എച്ച് ടു സി എൽ പ്ലസ് എച്ച് സി എൽ. അപ്പം എന്താണ്? ഒരു ക്ലോറിൻ ഇതിലേക്ക് ആഡ് ചെയ്യുക, ദറ്റ് ഈസ് ഒരു ക്ലോറിനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. സോ ദിസ് റിയാക്ഷൻ ഇറ്റ് ഈസ് നോൺ ആസ് ദ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. നെക്സ്റ്റ് വൺ സി ടു എച്ച് സിക്സ് പ്ലസ് ഒ ടു ഇറ്റ് ഗീവ്സ് സി ഒ ടു പ്ലസ് എച്ച് ടു ഒ കമ്പഷൻ റിയാക്ഷൻ. ഓക്കെ, ഇൻ ദ പ്രസൻസ് ഓഫ് ഹീറ്റ് ഇറ്റ് ഡീഗ്രേഡ്സ് ടു ഫോം ദ ലോവർ പ്രോഡക്ട്സ് N CH2 double bond CH2 CH2 single bond CH2 N. ഇനി N എഴുതുമ്പോൾ തന്നെ എന്താ മീൻ ചെയ്യണം? ഇറ്റ് ഈസ് ദ പോളിമറൈസേഷൻ റിയാക്ഷൻ. CH3 CH2 CH3 it gives the product CH2 CH2 plus CH4 thermal cracking, that is high molecular mass product upon heating in the absence of air gives lower products. CH triple bond CH plus H2 gives CH2 double bond CH2 addition reaction. അപ്പോൾ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ഓർഗാനിക് കമ്പൗണ്ട്സ്. ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ഓർഗാനിക് കമ്പൗണ്ട്സ്? ആൽക്കഹോൾസ്, ദെൻ കാർബോക്സിലിക് ആസിഡ്. ആൽക്കഹോൾ ഇറ്റ് ഈസ് മെയിൻലി റെപ്രസെൻറ്റഡ് ആസ് ഒ എച്ച്. ഓക്കെ, ദെൻ ഇസ് ദ കാർബോക്സിലിക് ആസിഡ് റെപ്രസെൻറ്റഡ് ആസ് സി ഒ എച്ച്. ദെൻ ഇസ് ദ എസ്റ്റേഴ്സ്, ദറ്റ് ഈസ് വെൻ ആൽക്കഹോൾസ് ആൻഡ് കാർബോക്സിലിക് ആസിഡ് റിയാക്ട് വിത്ത് വി ഗെറ്റ് എസ്റ്റേഴ്സ്. ഓക്കെ, ആൽക്കഹോൾസ് ഒ എച്ച്, ഒ എച്ച് ഫംഗ്ഷണൽ ഗ്രൂപ്പ്. കാർബോക്സിലിക് ആസിഡ് ആണെങ്കിൽ സി ഒ എച്ച് ഫംഗ്ഷണൽ ഗ്രൂപ്പ്. എസ്റ്റേഴ്സ് ആണെങ്കിലോ ഈ ആൽക്കഹോളും ആസിഡും കൂടി ജോയിൻ ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ലഭിക്കുക? എസ്റ്റേഴ്സ് ലഭിക്കുക. മെയിൻലി റെപ്രസെൻറ്റഡ് ആസ് സി ഒ. ഓക്കെ, ആൽക്കഹോൾ എക്സാമ്പിൾ ഈസ് മെത്തനോൾ സി എച്ച് ത്രീ ഒ എച്ച് മെത്തനോൾ. ദെൻ carboxylic acid CH3COH, that is ethanoic acid. Okay, then how is the methanol being prepared? As we are going to study how methanol it is being
prepared. Methanol represented as CH3OH. How is it been industrially prepared? Industrial preparation. How it is that? That is, carbon dioxide when reacted with hydrogen under the catalyst. What is the use of catalyst? Speed up the chemical reaction. അത് കൂടാതെ എന്തൊക്കെയുണ്ട്? ഹൈ ടെമ്പറേച്ചറും പ്രഷറും ഉണ്ട്. വാട്ട് വി ഗെറ്റ്? സി എച്ച് ത്രീ ഓ എച്ച്. അതിനെന്താ പറയുക? മെത്തനോൾ. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡും ഹൈഡ്രജനും കാറ്റലിസ്റ്റിന്റെ പ്രസൻസിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ, ഹൈ ടെമ്പറേച്ചറും പ്രഷറിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മെത്തനോൾ ലഭിക്കും. വാട്ട് ആർ ദ യൂസസ് ഓഫ് ഇറ്റ്? ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ വാർണിഷ്, പിന്നെ ഫോർമാലിൻ. ഓക്കെ, ഫോർമാലിൻ പ്രിപ്പറേഷൻ. ദെൻ നെക്സ്റ്റ് ഇറ്റ് ഈസ് മൊളാസസ്. മൊളാസസ് എന്ന് പറഞ്ഞാൽ ഷുഗർ ഇൻഡസ്ട്രീസിൽ ഷുഗർ ഒബ്ടെയിൻ ചെയ്ത ശേഷമുള്ള പ്രൊഡക്റ്റ് ആണ് ഈ മൊളാസസ്. അത് നമ്മൾ കാറ്റൽ ഫീഡ് ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിനെ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ലഭിക്കും? ഡൈല്യൂട്ട്. വെൻ ഇറ്റ് ഈസ് ഡൈല്യൂട്ടഡ് ഇൻ ദ പ്രസൻസ് ഓഫ് ഈസ്റ്റ്, ഇറ്റ് അണ്ടർഗോസ് വാട്ട്? ഫെർമെന്റേഷൻ ഇറ്റ് വിൽ അണ്ടർഗോസ്. ഓക്കെ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ഈസ്റ്റിൻ്റെ പ്രസൻസിൽ ഫെർമെന്റേഷൻ നടക്കുമ്പോൾ എന്താ നമുക്ക് ലഭിക്കുക? വി ഗെറ്റ് എത്തനോൾ. ഓക്കെ, അപ്പൊ ഇതിൽ ഈസ്റ്റ് ആയിട്ട് ഉപയോഗിച്ചത് മെയിൻലി നമ്മൾ ഇൻവെർട്ടേസ് ആൻഡ് സൈമേസ്. ഇൻവെർട്ടേസും സൈമേസും ആണ് ഈസ്റ്റ് ആയിട്ട് നമ്മൾ ഇവിടെ ഉപയോഗിച്ചത്. അപ്പൊ മൊളാസസ് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇൻ ദ പ്രസൻസ് ഓഫ് ഈസ്റ്റ്, ഈസ്റ്റ് മെയിൻലി യൂസ്ഡ് ഈസ് ഇൻവെർട്ടേസ് ആൻഡ് സൈമേസ് അണ്ടർഗോ ഫെർമെന്റേഷൻ ടു പ്രൊഡ്യൂസ് എത്തനോൾ. ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ. ഇൻഡസ്ട്രിയൽ എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യാം? ഷുഗറിന്റെ ഫോർമുല C12H22O11, C12H22O11 പ്ലസ് വാട്ടർ. ഇവിടെ യൂസ് ചെയ്യണ ഇൻവെർട്ടേസ്, കാറ്റലിസ്റ്റ് മീൻസ് ഇൻവെർട്ടേസ്. നമുക്ക് കിട്ടും C6H12O6. വാട്ട് ഈസ് ദാറ്റ്? ഗ്ലൂക്കോസ് പ്ലസ് C6H12O6 ഫ്രക്ടോസ്. ഓക്കെ, ഗ്ലൂക്കോസും ഫ്രക്ടോസും ലഭിക്കും. സൂക്രോസ്. അപ്പോൾ ഹൈഡ്രോളിസിസ് ഇൻ ദ പ്രസൻസ് ഓഫ് ആൻ ഇൻവെർട്ടേസ് ഗീവ്സ് ഗ്ലൂക്കോസ് ആൻഡ് ഫ്രക്ടോസ്. ദെൻ സൂക്രോസ് ഗ്ലൂക്കോസ് ഇൻ ദ പ്രസൻസ് ഓഫ് സൈമേസ്. വാട്ട് ഈസ് ദ പ്രൊഡക്റ്റ് ഫോം? C2H5OH പ്ലസ് 2CO2. That is, what is this actually? Ethanol. C2H5OH എന്ന് പറഞ്ഞാൽ എത്തനോൾ, OH എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ. എത്തനോൾ, അതിനെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണു? 8-10% എത്തനോൾ ആണെങ്കിൽ, 8-10% എത്തനോൾ. അപ്പം നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ് വാഷ്. ദാറ്റ് ഓൺ വാട്ട്? ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. അത് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വി ഗെറ്റ് ദ rectified spirit. That rectified spirit, it is actually 95.6% of ethanol. Rectified spirit il methanol add cheyumbodana namukku endu labhikkya? Methylated spirit we will get. Methylated spirit, it is highly poisonous one. It is the denatured spirit. അപ്പോൾ ഇതിൽ എന്താ പറഞ്ഞത്? നമ്മൾ ഗ്ലൂക്കോസിനെ സൈമേസിൻ്റെ റിയാക്ട് സൈമേസായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ വി ഗെറ്റ് എത്തനോളും കാർബൺ ഡൈ ഓക്സൈഡും. 8-10% എത്തനോളിനെ എത്തനോളായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വാഷ് എന്ന പ്രൊഡക്റ്റ് ലഭിക്കും. ഇറ്റ് അപ്പോൾ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ റെക്ടിഫൈഡ് സ്പിരിറ്റ്. റെക്ടിഫൈഡ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ 95.6% എത്തനോൾ. ഇസ് ഓൺ ഡിറ്റൻ വിത്ത് മെത്തനോൾ വി ഗെറ്റ് മെത്തിലേറ്റഡ് സ്പിരിറ്റ്. ആൻഡ് വെൻ ഇറ്റ് ഇസ് ആഡഡ് ടു എ പോയിസണസ് സബ്സ്റ്റൻസ് വി ഗെറ്റ് ഡീനേച്ചേർഡ് സ്പിരിറ്റ്. Then
99% പ്യൂരിറ്റി ആൽക്കഹോൾ. അതിനെയാണ് നമ്മൾ എന്ത് പറയുക, അബ്സല്യൂട്ട് ആൽക്കഹോൾ. 99% പ്യൂരിറ്റി ആൽക്കഹോൾ ഈസ് അബ്സല്യൂട്ട് ആൽക്കഹോൾ. ഈ അബ്സല്യൂട്ട് ആൽക്കഹോളിന്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യുന്നു, ആൽക്കഹോൾ പ്ലസ് പെട്രോൾ, വി ഗെറ്റ് ദ പവർ ആൽക്കഹോൾ. അബ്സല്യൂട്ട് ആൽക്കഹോളിന്റെ കൂടെ നമ്മൾ എന്ത് കൂടെ ആഡ് ചെയ്യുന്നു, പെട്രോൾ. ഇറ്റ് ഇസ് വി ആർ ആഡിങ് പെട്രോൾ, വി വിൽ ഗെറ്റ് പവർ ആൽക്കഹോൾ. വേർ അറ്റ് ഓൾ ഇറ്റ് ഇസ് ബീൻ യൂസ്ഡ്, ഇറ്റ് ഇസ് അബ്സല്യൂട്ട് ആൽക്കഹോൾ. ദാറ്റ് ഈസ് ഇറ്റ് ഇസ് യൂസ്ഡ് ഇൻ ബെവറേജ്, ദെൻ ഇൻ ഓർഗാനിക്, ഓർഗാനിക് കമ്പൗണ്ട്, ഇൻ പ്രിപ്പറേഷൻ ഓഫ് ഓർഗാനിക് കമ്പൗണ്ട്, ദെൻ ഇറ്റ് ഇസ് ഇൻ ദ പ്രിസർവേറ്റീവ്, യൂസ്ഡ് ആസ് എ പ്രിസർവേറ്റീവ്. ഓക്കെ, പ്യൂരിറ്റി ആൽക്കഹോൾ ആണ് അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്ന് പറയുന്നത്. ഓക്കെ, യൂസ്ഡ് ഇൻ ബെവറേജ്, ഇൻ ദി പ്രിപ്പറേഷൻ ഓഫ് ഓർഗാനിക് കമ്പൗണ്ട് ആൻഡ് ഓൾസോ ആസ് പ്രിസർവേറ്റീവ്. കമ്മിങ് നെക്സ്റ്റ് ഇസ് ദ കാർബോക്സിലിക് ആസിഡ് കമ്പൗണ്ട്സ്. കാർബോക്സിലിക് ആസിഡ് കമ്പൗണ്ട്സ്, കാർബോക്സിലിക് ആസിഡ് എന്ന് പറഞ്ഞാൽ കമ്പൗണ്ട്സ് കണ്ടെയ്നിങ് ദ ഫങ്ഷണൽ ഗ്രൂപ്പ് സി ഒ എച്ച്. ഓക്കെ, ആൽക്കഹോൾ ആണെങ്കിൽ ഒ എച്ച്. ഗിവൺ ഇസ് ദ എക്സാമ്പിൾ എത്തനോയിക് ആസിഡ്. എത്തനോയിക് ആസിഡ് റെപ്രസെന്റ് ആയ സി എച്ച് ത്രീ സി ഒ എച്ച്. ഓക്കെ, ആ എത്തനോയിക് ആസിഡിൽ പെട്ടതാണ് വിനേഗർ. ദാറ്റ് ഈസ് ആക്ച്വലി 5-8% എത്തനോയിക് ആസിഡ് ഈസ് വിനേഗർ. ദെൻ നെക്സ്റ്റ് ഈസ് ദ എത്തനോൾ ഫെർമെന്റേഷൻ. എത്തനോൾ, ഹൗ ഇറ്റ് ഈസ് വി ഗോട്ട് വിനേഗർ ഫ്രം ഇറ്റ്, അപ്പോൺ ഫെർമെന്റേഷൻ ഇൻ ദ പ്രസൻസ് ഓഫ് എയർ. എത്തനോളിനെ ഫെർമെന്റേഷൻ ചെയ്യുക എയറുടെ പ്രസൻസിൽ നമുക്ക് ലഭിക്കും വിനേഗർ. ഹൗ ഇറ്റ് ഈസ് ബീൻ ഇൻഡസ്ട്രിയലി പ്രിപ്പയർഡ്. ദാറ്റ് ഈസ് മെത്തനോൾ പ്ലസ് കാർബൺ മോണോക്സൈഡ് ഈസ് ഹൗ ഇറ്റ് ഈസ് മെത്തനോൾ ഇൻഡസ്ട്രിയലി പ്രിപ്പയർഡ്. മെത്തനോൾ വെൻ ട്രീറ്റഡ് വിത്ത് കാർബൺ മോണോക്സൈഡ് in the presence of a catalyst we get ethanoic acid, that is methanol. How it is represented? CH3OH plus carbon monoxide in the presence of catalyst we got ethanoic acid CH3COH. CH3COH ne parayana perana ethanoic acid. Okay, ഇനി യൂസസ്. യൂസസ് എന്ന് പറഞ്ഞാൽ പ്രിസർവേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യേണ്ട. ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് പ്രിസർവേറ്റീവ് ആൻഡ് ഓൾസോ ഇൻ ദ മാനുഫാക്ചർ ഓഫ് റയോൺ. പ്രിസർവേറ്റീവ് മാനുഫാക്ചർ ഓഫ് എന്താണ്, മാനുഫാക്ചർ ഓഫ് റയോൺ. ഓക്കെ, നെക്സ്റ്റ് ഈസ് അബൌട്ട് ദ നെയിം ആൻഡ് സ്ട്രക്ചർ ഓഫ് സം കാർബോക്സിലിക് ആസിഡ്. അതായത് ടെക്സ്റ്റ് ബുക്കിലുള്ള ആക്ടിവിറ്റിയാണ് നെയിം ആൻഡ് സ്ട്രക്ചർ ഓഫ് സം കാർബോക്സിലിക് ആസിഡ്. ഓക്കെ, ഫസ്റ്റ് വി ക്യാൻ റീഡ് ദ നെയിം. കണ്ടൻസ്ഡ് ഫോർമുല, സ്ട്രക്ചറൽ ഫോർമുല, ഐ യു പി എസ് സി നെയിം ആൻഡ് കോമൺ നെയിം. കണ്ടൻസ്ഡ് ഫോർമുല എച്ച് സി ഒ എച്ച്. ഹൗ ദ സ്ട്രക്ചർ ക്യാൻ ബി റെപ്രസെൻറ്റഡ്, സി മിഡിലിൽ എഴുതുക, ഒരു സൈഡിൽ എച്ച് ഉണ്ട്, പിന്നൊരു സൈഡിൽ ഒ എച്ച്. And this bond and one more bond forms double bond. Okay, or then the IUPAC name methanoic
acid. Common name is formic acid. Next one, CH3COH. Write carbon in the middle. One side it is CH3, another side it is OH, double bond O. Ethanoic acid. Ethanoic acid upon ferment upon treatment we will get acetic acid. Then next one, CH3CH2COH. We can write here as CH3CH2C double bond OH propionic acid. Propionic acid. This can also be written as propionic acid. It is also written as propionic. That is, A it is being replaced by I. So CH3CH2COH. Aina parayana perana propionic acid. So it can be written as CH3CH2C double bond O OH. Okay. These are the names of some organic acids and the structure, IUPAC name and common name that is been given here. Next is about the esters. How is the esters? Ester engine form cheyunnathu? Alcoholum acidum, carboxylic acidum combine cheyidittu we get the formula of esters, COO minus. Okay, bond COO. Alcohols plus carboxylic acid. What we get? Esters we will get. Okay, OH plus COH get ester COO like that. Okay. These esters, they are having the pleasant fruity smell. They are having pleasant fruity smell. And the process that is been taking place, it is known as the esterification process. Okay. This process is what we call esterification process. Next is about ethyl ethanoate. CH3COH plus carboxylic acid. COCH2CH alcohol. Okay. First one is ethanoic acid. Then it is reacted with ethanol. Ethanoic acid ethanol aayittu react cheythu. Endinte presence la concentrated sulfuric acid presence la. That is acid and alcohol reacts in the presence of concentrated sulfuric acid. What it gives? CH3COO CH2EH2O. Kandile ee rendu H2O remove cheyidu. What it forms? CH3COO CH2CH3 plus H2O. What is that called? Ethyl ethanoate. Ethyl ethanoate. Okay. ഇനി ടെക്സ്റ്റിൽ തന്നിരിക്കുകയാണ് സെലക്ട് ദ എസ്റ്റേഴ്സ്. കുറേ കെമിക്കൽ കോമ്പൗണ്ട്സ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? സെലക്ട് ദ വൺ ദാറ്റ് ഈസ് എസ്റ്റേഴ്സ്. എസ്റ്റേഴ്സ് ആയിട്ടുള്ള കോമ്പൗണ്ട്സ് സെലക്ട് ചെയ്ത് തരിക. സോ ഫസ്റ്റ് വൺ ഇറ്റ് ഈസ് ദ എസ്റ്റർ. ഓക്കെ, CH3CH2COOCH3. ഹൗ ഇറ്റ് ഈസ് ഫോമിങ്? CH3CH2COOH പ്ലസ് HOCH3 CH2 COO CH3.
അപ്പൊ ഇതിലെന്താണ്, ഈ ഒരു വാട്ടർ കോമ്പൗണ്ട് ഇറ്റ് ഈസ് ബീൻ റിമൂവ്ഡ് ആൻഡ് വി ആർ റൈറ്റിംഗ് ലൈക്ക് ദിസ്. ഓക്കെ, അതായത് ഇതിൽ വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ എഴുതുന്നത്. ദൻ നെക്സ്റ്റ് ഇറ്റ് ഇസ് ദ സെവൻത്ത് വൺ, സി എച്ച് ത്രീ സി ഒ സി എച്ച് ടു സി എച്ച് ടു സി എച്ച് ത്രീ. അഗെയിൻ ഇറ്റ് ഓൾസോ അണ്ടർ ഗോസ് കെമിക്കൽ റിയാക്ഷൻ ഫോമിങ് സി എച്ച് ത്രീ സി ഒ എച്ച് പ്ലസ് സി എച്ച് ത്രീ സി എച്ച് ടു സി എച്ച് ടു. അതായത് അതിനെ നമ്മൾ എന്താക്കി മാറ്റി, ആൽക്കഹോളും ആസിഡും ആക്കി മാറ്റിയിട്ട് റിയാക്ഷൻ നടക്കുമ്പോൾ അതിൽ നിന്നും വാട്ടർ വിൽ ബി എലിമിനേറ്റഡ് ഔട്ട്. ഓക്കെ, ആൻഡ് ദ പ്രൊഡക്ട് ഫോംഡ് ഈസ് സി എച്ച് ത്രീ സി ഒ സി എച്ച് ടു സി എച്ച് ടു സി എച്ച് ത്രീ. ഓക്കെ, ദ പ്രൊഡക്ട് ഫോംഡ് ഈസ് ദിസ്. നെക്സ്റ്റ് ഈസ് അബൌട്ട് സോപ്പ്. ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത് സോപ്പ്. ഇറ്റ് ഈസ് ലോങ് ചെയിൻ ഫാറ്റി ആസിഡ് ആണ് ആക്ച്വലി സോപ്പ്. ആ സോപ്പിലുള്ളത് ഏതൊക്കെയാണ്? പാൽമെറ്റിക് ആസിഡ്, പാൽമെറ്റിക്, സ്റ്റിയറിക് ആൻഡ് ഒലീക്. ഒലീക്ക് ഈ മൂന്ന് ആസിഡ്സ് ആണ് ഓൾ ടുഗദർ വി ആർ ടെല്ലിംഗ് ആസ് ഫാറ്റി ആസിഡ്. ദിസ് ടൈപ്പ് ഓഫ് ആസിഡ് ഇസ് ബീങ് റെപ്രസെൻറ്റഡ് ആ ഫാറ്റി ആസിഡ്. അത് എന്തുമായിട്ട് റിയാക്ട് ചെയ്യും? ഗ്ലിസറോൾ ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്തൊക്കെ ഫോം ചെയ്യും? ഓയിൽസ്, ഫാറ്റ്സ്, എസ്റ്റേഴ്സ് പ്ലസ് ആൽക്കലി. ആൽക്കലി പറയുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ്. ദാറ്റ് റിസൾട്ട്സ് ഇൻ സോപ്പ്. ഓക്കെ, അപ്പോൾ സോപ്പ് എന്ന് പറയുമ്പോൾ ഫാറ്റി ആസിഡും ഗ്ലിസറോളും, വി ഗെറ്റ് ഓയിൽ, ഫാറ്റ്സ്, എസ്റ്റേഴ്സ്. ഓക്കെ, പ്ലസ് ആൽക്കലി, ദാറ്റ് ഇസ് ബി സോഡിയം ഹൈഡ്രോക്സൈഡ് വിച്ച് ഇസ് ദ സോപ്പ്. ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ. ഇൻഡസ്ട്രിയൽ എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്യാം? ആദ്യം 40 ml ഒരു ബീക്കർ എടുക്കുക. അതിലേക്ക് 40 ml എന്താ ആഡ് ചെയ്യുന്നത്? വാട്ടർ വി ആർ ആഡിങ്. ദിസ് ഈസ് 40 ml വാട്ടർ. ടു ദാറ്റ് വാട്ട് വി ആർ ആഡിങ്? 18 g ഓഫ് എൻ എ ഒ എച്ച്, സോഡിയം ഹൈഡ്രോക്സൈഡ്, ദാറ്റ് ഈസ് കോസ്റ്റിക് സോഡ. 18 g എൻ എ ഒ എച്ച്, ഇറ്റ് ഈസ് ബീൻ റെപ്രസെൻറ്റഡ് ആസ് ദ കോസ്റ്റിക് സോഡ. അലോ ടു കൂൾ. ഇതിനെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കൂൾ ചെയ്യുക. അലോ ടു കൂൾ, ദെൻ വി ആർ ആഡിങ് വാട്ട്? 100 g ഓഫ് കോക്കനട്ട് ഓയിൽ. 100 g ഓഫ് കോക്കനട്ട് ഓയിൽ വി ആർ ആഡിങ്. സോ വാട്ട് ഹാപ്പൻസ്? ദ റിസൾട്ടിങ് സബ്സ്റ്റൻസ് ഈസ് സോപ്പ്. ഓക്കെ, ദാറ്റ് ഈസ് 40 ml വാട്ടർ വി ആർ ആഡിങ്, 18 g എൻ എ ഒ എച്ച് ആൻഡ് ഇറ്റ് ഇസ് അലോ ടു കൂൾ. ദെൻ വി ആർ ആഡിങ് 100 g ഓഫ് ഓയിൽ, വി ഗെറ്റ് ദ സോപ്പ്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ഹൗ ഇറ്റ് ഈസ് റിമൂവിങ്. ഹൗ ദ സോപ്പ് ഇറ്റ് ഈസ് removing the dirt. How soap removes dirt? Soap contains two substance linked in it. This one is the polar head and the non-polar tail. Polar head and the non-polar tail. Headum tail undu alle, polar aayittulla headum non-polar aayittulla tailum adilekke linked aanu. When it reacts with the dust particles, so ഇതിപ്പോ dirt ആണെങ്കിൽ, when this polar head and the non-polar head reacts, അപ്പൊ ഇത് ഏതിലുള്ളത്? വെള്ളത്തിലാണുള്ളത്. They are reacting with water. So the polar head linked with water and the non-polar head linked with the oil or the dirt present in it. So they will form a link or connection between them, thus removing the dirt from the substance. Okay, next is the detergent which is been used as the cleansing agent. Cleansing agent, that is we are taking two test tubes, to this we are adding what, 10 ml of distilled water. To both, to one test tube, we are adding 10 ml distilled water. To another, we are adding 10 ml hard water. What will happen? Soap solution is adding to both. ഇതിലേക്ക് രണ്ടിലും നമ്മൾ സോപ്പ് സൊല്യൂഷൻ ആഡ് ചെയ്യുമ്പോൾ ഡിസ്റ്റിൽ വാട്ടറിൽ നമുക്ക് നല്ലോണം പത കിട്ടും. വേറെ സോപ്പ് സൊല്യൂഷൻ, ഹാർഡ് സൊല്യൂഷനിൽ നമുക്ക് എന്താണ് ലാദർ ഫോം ചെയ്യണത് അത്രയ്ക്ക് ഉണ്ടാവില്ല, പത അത്രയ്ക്ക് ഉണ്ടാവില്ല. വൈ? ഹാർഡ് വാട്ടർ മീൻസ് വാട്ട്? Hard water, it is actually
salts of calcium and magnesium. കാൽഷ്യം മെഗ്നീഷ്യം സോൾട്സ് ആണ് സോൾട്ട് വാട്ടറിൽ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അതിൽ നമുക്ക് പദ ഫോം ചെയ്യില്ല. Then next we are taking two test tube like this. To one it is having 10 ml hard water. That is both we are taking 10 ml hard water in both test tube. To it adding soap solution. Okay, soap solution it is adding to the both test tube. What will happen? Detergent solution. That is to one we are adding the soap solution. To another we are adding what? Detergent solution. Detergent solution, it forms the that is soap solution, it does not dissolve in hard water, whereas it dissolve it is detergent solution, it dissolve in what? It dissolve in hard water, so it forms lather. Okay, forms lather. But this shows what? It is more dissolvable or soluble in ഹാർഡ് വാട്ടർ. ഇപ്പോൾ ഒരു ടെസ്റ്റ് ട്യൂബ്, രണ്ട് ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ട് രണ്ടിലും നമ്മൾ ഹാർഡ് വാട്ടർ ആഡ് ചെയ്തിട്ട് ഒന്നിൽ സോപ്പ് സൊല്യൂഷനും ഒന്നിൽ ഡിറ്റർജൻറ്റ് സൊല്യൂഷൻ ആഡ് ചെയ്തു. അപ്പോൾ സോപ്പ് സൊല്യൂഷൻ ആഡ് ചെയ്തപ്പോൾ അത് പദ ഫോം ചെയ്തില്ല, കാരണം അത് അതിൽ ഡിസോൾവ് ആവില്ല. ഹാർഡ് വാട്ടറിൽ എന്താ ഉള്ളത്? കാൽഷ്യം മെഗ്നീഷ്യം സോൾട്സ് ആണ്. പക്ഷേ ഡിറ്റർജൻറ്റ് സൊല്യൂഷൻ എന്ത് ചെയ്യും? ഹാർഡ് വാട്ടറിൽ നല്ലോണം പദ ഫോം ചെയ്യും. വൈ ഇസ് ഇറ്റ് സോ? ഇറ്റ് ഈസ് ബിക്കോസ് ദേ ഡു നോട്ട് ഗിവ് ഇൻസോളബിൾ കമ്പൗണ്ട്സ്. ഓക്കെ, ഓൺ റിയാക്ഷൻ വിത്ത് ദ സോൾട്ട് ദേ വോണ്ട് ഗിവ് insoluble compounds. So that's all about this chapter. If you are interested, please do like, share and subscribe my channel. Okay, thank you.